ഹലോ ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും സ്നാക്കായിട്ടൊക്കെ കഴിക്കാവുന്ന ഒരു ഹെൽത്തി ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ സിമ്പിളുമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. ആദ്യം നമുക്ക് ഇതിൻ്റെ ഒരു ഔട്ടർ കവറിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കിത് മൈദയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ ഗോതമ്പ് പൊടിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടു. അതിലേക്ക് 1 സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് കറുത്ത എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. കറുത്ത എള്ള് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചേർക്കണം കേട്ടോ, കാരണം ആ ഒരു എള്ളിൻ്റെ ഒരു സ്വാദും കൂടിയൊക്കെ വരുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതായത് ഈസ്റ്റും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ചേരുന്ന തരത്തിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഒരു മാവ് പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഡ്രൈ ഈസ്റ്റാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ 1 സ്പൂൺ ഡ്രൈ ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ച് ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ തന്നെ ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് നല്ലൊരു മാവ് പരുവത്തിൽ ഇതിനെ നമുക്ക് കുഴച്ചിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായിട്ട് നമ്മൾ ഒരു സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയുടെ മാവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് നമ്മളിതിനെ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതെ, നമ്മുടെ മാവ് ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിനെ നമുക്കൊരു 2 മണിക്കൂറെങ്കിലും ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതെ, ഞാൻ അതിൻ്റെ മേലെ എണ്ണയൊക്കെ ഒന്ന് പറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് വെച്ച് മൂടിയിട്ട് ഇത് അവിടെ ഇരുന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊങ്ങി വരട്ടെ. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു ചീനിച്ചട്ടി വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കുന്നത് പച്ചമുളകാണ്. ഇതുപോലെ നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളക്. ഒരു 6 പച്ചമുളക് എടുത്ത് നല്ല പൊടിയായിട്ട് ഞാൻ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് സവാള, ഒരു മീഡിയം സൈസുള്ള 2 സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഡാർക്ക് ബ്രൗൺ ഒന്നും ആവണ്ട. അതിന് മുമ്പായിട്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരച്ചതും കുറച്ച് ഇഞ്ചി അരച്ചതും ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കാം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ സവാളയും പച്ചമുളകും കൂടിയിട്ടൊക്കെ ഒന്ന് വാടിക്കോളും. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പേരിന് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ശരിക്കും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഓൾറെഡി നമ്മളൊരു 6 പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരുള്ളൂ. ഇനി മുളക് പൊടിയുടെയും പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം സോയ സോസും കൂടി ചേർത്ത് കൊടുക്കാം. സോയ സോസ് എന്തായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ സോസുകളൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം അത് നന്നായി മിക്സാക്കുക. ഇതിലേക്ക് പിന്നെ ചേർക്കുന്നത് ചിക്കൻ. അതായത് ചിക്കൻ ഞാൻ ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്ത ശേഷം അതിൻ്റെ എല്ലൊക്കെ മാറ്റി മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുള്ളതാണിത്. മിക്സിയിൽ ഇങ്ങനെ പൊടിയായിട്ട് ഇതാക്കി എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഷ്രെഡ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. പിന്നെ ചിക്കനിൽ ഞാൻ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്, സോയ സോസിൽ ഉപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വഴറ്റുന്ന സമയത്തൊന്നും ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുക. കൂടെ തന്നെ ഞാൻ ഇതിൻ്റെ ഇതിലേക്ക് ഇതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. പിന്നെ ഇനി ഇതിലേക്ക് അധികം വേവിൻ്റെ കാര്യമൊന്നുമില്ല, കാരണം ചിക്കൻ ഓൾറെഡി നമ്മൾ വേവിച്ചിട്ടുള്ളതാണ്. ക്യാരറ്റും ക്യാപ്സിക്കവും അധികം കുറേ നേരിട്ട് കുക്ക് ചെയ്യുകയും വേണ്ട. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നന്നായി മിക്സാക്കിയ ശേഷം നമുക്കിത് തീ ഓഫാക്കിടാം. അപ്പോൾ അതെ, ആ ഒരു മസാല നമ്മൾ ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു മസാല ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിരുന്ന മാവൊക്കെ ഇപ്പോൾ നന്നായിട്ട് പൊന്തിയിട്ടുണ്ടാവും. നമുക്കൊന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ 1-2 പ്രാവശ്യം ഇതുപോലെ നമ്മളൊന്ന് പഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുള്ള എയർ ബബിൾസ് കൂടുതലുള്ളതൊക്കെ ഒന്ന് പുറത്ത് പൊക്കോളും.
അതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഇത്തിരി വലിയ ഉരുളകളായിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കണം. അതായത് ഇത്തിരി വലിപ്പമുള്ള ഉരുളകളായിട്ട് തന്നെ നമ്മൾ എടുക്കണം. അതായത് സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്നതിൻ്റെ ഡബിൾ എടുത്താൽ മതി. അങ്ങനെയുള്ള ഉരുളകളാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ 2 പ്ലാസ്റ്റിക് ഷീറ്റാണ്. അതിലൊരു ഷീറ്റ് താഴെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉരുളാക്കി വെച്ചിട്ടുള്ള ഒരു ഉരുള ഇതിലേക്ക് വെച്ച് കൊടുത്തു. അതിൻ്റെ മേലെ വേറൊരു ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ട് പ്ലേറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. ഈ പരത്തി വെച്ച ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫില്ലിങ് തയ്യാറാക്കി വെച്ചത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുക്ക് ആയിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം സൈഡുകളിൽ നിന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മടക്കി കൊണ്ടുവരിക. നമ്മൾ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സൈഡുകളിൽ നിന്നൊക്കെ ഇതുപോലെ മടക്കി സെൻറ്ററിലേക്ക് ആക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഒരു സഞ്ചി പോലെ ആദ്യം ആക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് കയ്യിലെടുത്തിട്ട് ഒന്ന് പരത്തി ഇങ്ങനെ ഫ്ലാറ്റൻ ചെയ്തിട്ട് ഒരു നല്ല ഷേപ്പാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മളെ ഫസ്റ്റ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. നെക്സ്റ്റും ഇതുപോലെയൊക്കെ തന്നെ ഞാൻ ഇത് ഫ്ലാറ്റൻ ചെയ്തു. അതിന് ശേഷം മസാല വെച്ച് കൊടുത്തു. സൈഡുകളിൽ നിന്നൊക്കെ മടക്കി കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്നും കൂടിയും ഇതുപോലെ ഒന്ന് പരത്തി ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ നിന്ന് 6 എണ്ണമാണ് എനിക്ക് തയ്യാറാക്കാൻ പറ്റിയത് കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്ത് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് ഞാനൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ജെൻറ്റിലായിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. 3 എണ്ണമാണ് എനിക്കിപ്പോൾ ഈ ഒരു പാനിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ 3 എണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒരു ഇത്തിരി ഓയിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുക. മോൾ ഭാഗം ഡ്രൈ ആവുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് എണ്ണ കൂടുതൽ ചേർത്തിട്ട് കുഴയ്ക്കണം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം തീ. അതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ ആ ഒരു സ്നാക്ക് ഒന്ന് കുക്ക് ചെയ്യാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ആ അടിഭാഗമൊക്കെ നന്നായിട്ട് കുക്ക് ആയിട്ടുണ്ടാവും. ഉള്ളിൽ ഫില്ലിങ് ഓൾറെഡി കുക്ക്ഡ് ആണല്ലോ, അപ്പോൾ അത് കുക്കാവാനൊന്നുമില്ല. നമുക്ക് ആ ഒരു ഔട്ടർ കോട്ടിംഗ് ആണ് ഒന്ന് കുക്കായിട്ട് വരേണ്ടത്. തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ഇത്തിരി കൂടി ഒന്ന് ഓയിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു 2 മിനിറ്റ് മതിയാവും നമ്മുടെ സ്നാക്ക് റെഡി ആവാനായിട്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡും നന്നായിട്ട് ഒന്ന് മുരിഞ്ഞ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ണ് പോലെ അത്ര സോഫ്റ്റ് അല്ല ഇതിൻ്റെ ഔട്ടർ കവറിങ്, എന്നാലോ സോഫ്റ്റാണ് താനും. ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് വിശപ്പ് മാറുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി അതുകൊണ്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. താങ്ക് യു സോ മച്ച്. ബൈ ബൈ.